ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തേത് ഒരു കംപ്ലീറ്റ് റമദാൻ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ സാധാരണ നോർമലായിട്ട് എങ്ങനെയാണ് റമദാനിന് എൻ്റെ റുട്ടീൻ പോകുന്നതെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ തന്നെ ഞാൻ രണ്ട് മൂന്ന് റെസിപ്പീസും അതുപോലെ തന്നെ കുറച്ച് ടിപ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ രണ്ടേക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും നിസ്കാരം റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാട്ട് വന്നത്. പിന്നെ ഇത്രയും നേരത്തെ വരാൻ കാരണം ഞാൻ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ റേക്കും ഉറങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെറിയ രീതിയിൽ നമുക്കൊക്കെ ചെയ്തു വെക്കാൻ കരുതി. പിന്നെ ഇങ്ങനെയുള്ള ചെയ്തു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ എണീറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇഫ്താറിന് വേണ്ടിയുള്ള ഒരുക്കം ഞാൻ ആദ്യം തന്നെ തുടങ്ങല് ഫ്രൂട്ട്സും ജ്യൂസും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ആദ്യം വേണ്ടത് അതാണല്ലോ. അപ്പോൾ അതങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ പിന്നെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും അത്യാവശ്യം ആയല്ലോ. പിന്നെ ബാക്കി സാവധാനം ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നേരത്തെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനെ. ജസ്റ്റ് പ്ലേറ്റിലേക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് ഡ്രിങ്ക് ആയിട്ട് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ലൈമാണ്. അപ്പോൾ എത്ര നേരത്തെ ഉണ്ടാക്കി വെച്ചാലും യാതൊരു കയ്പോ ഒന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെ പൈനാപ്പിൾ ലൈമ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. പൈനാപ്പിൾ ലൈമ് എന്നല്ല, ഏത് രീതിയിലുള്ള ലൈമും ഇങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും കയ്പില്ലാതെ വെക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പൈനാപ്പിളും കുറച്ചധികം തന്നെ വെള്ളവും കൂടിയിട്ട് ഞാൻ അടിക്കണം. അപ്പോൾ ഇതിൽ ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, കാരണം ഹസ്ബൻഡിന് മധുരം വേണ്ട. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഞാൻ മധുരം ഇല്ലാതെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി അത് ആവശ്യത്തിന് അരിച്ച് മാറ്റിയതിന് ശേഷം ബാക്കി ഞാൻ മധുരം ഇട്ടിട്ട് അടിച്ചെടുക്കാൻ പോവാണ്. പിന്നെ അരിച്ച് മാറ്റിയതിലേക്ക് ഞാൻ 1/2 ചെറുനാരങ്ങ, അതിന് നീര് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഒന്ന് അമർത്തിയതിന് ശേഷം ഇങ്ങനെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നീര് കംപ്ലീറ്റ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചാൽ എത്ര നേരം വേണമെങ്കിലും ഏത് ലൈമോ ലെമണേഡോ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും കയ്പില്ലാതെ നിൽക്കും. മിക്സിയിൽ ഡയറക്റ്റ് നാരങ്ങ ഇട്ട് അടിക്കുമ്പോഴാണ് ആ ഒരു കയ്പ് രസം വരിക കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ മധുരം ഇട്ടത് ഞാൻ അതേപോലെ തന്നെ റെഡിയാക്കുകയാണ്. അപ്പം മധുരം ഇട്ടുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി എക്സ്ട്രാ വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ജ്യൂസും വെള്ളമൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ മാറ്റിയാൽ പിന്നെ ആ ഒരു തലവേദന മാറിയിട്ട ലാസ്റ്റിലേക്കുള്ള തിരക്കൊക്കെ ഒഴിവായി. പിന്നെ നല്ല തണുപ്പിൽ നമുക്ക് എടുക്കാനും പറ്റും. ഇനി ഞാൻ ഇന്ന് മെയിൻ ഫുഡായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ പുട്ടാണ്. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ചെമ്മീൻ എടുക്കും. ചെറിയ ടൈപ്പ് ചെമ്മീനാണെങ്കിൽ ചെയ്യുക, വലുത് വെച്ചിട്ട് ചെയ്യേണ്ട കേട്ടോ. ചെറുതാകുമ്പോഴാണ് കംപ്ലീറ്റ് അതിലേക്ക് ബ്ലെൻഡ് ആവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ടാണ് ജസ്റ്റ് മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ്. തലേദിവസം കുറച്ചധികം മീൻ കിട്ടിയതുകൊണ്ട് കൂടുതൽ വിഭവങ്ങളും മീൻ വെച്ചിട്ടാണ്. ഇനി നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഞാൻ ഒരു പോളയാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് ചട്ടിപ്പത്തിരി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവും, പക്ഷേ അത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ വേണ്ടാന്ന് വെക്കുന്നവരോ. അപ്പോൾ ഇതുപോലെ ബ്രെഡ് വെച്ചിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ തലേദിവസം ബാക്കിയുള്ള ചിക്കൻ കറിയിൽ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, അതും പിന്നെ ഉള്ളിയും കൂടി നന്നായിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നേരെ ഇതൊക്കെ അരിഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ദാ അപ്പോഴത്തേക്ക് റേക്കൊക്കെ എണീറ്റിട്ടുണ്ട്. പിന്നെ ഓക്കെ, ഞാൻ കുറച്ച് സമയം ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രൂട്ട് നിബ്ലറിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കുറച്ച് ടൈമൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ആക്കി പോണത്. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉള്ളിലേക്കുള്ള ഉപ്പ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ചേർക്കുമ്പം വഴന്ന് കിട്ടലുണ്ട് പെട്ടെന്ന്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, അതും വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ കറിയിൽ നിന്നുള്ള ചിക്കനാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആവശ്യത്തിലേക്കുള്ള മസാലയൊക്കെ ഉണ്ടാവും കേട്ടോ.
പിന്നെ എല്ലാം നല്ല വാടി സെറ്റായി വരുമ്പോൾ ആ ചിക്കനെ ഞാൻ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് മിൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ലോണം ചൂടായി വരണം കേട്ടോ. ആ ചിക്കനിലേക്കും ഉള്ളിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഫ്ലേവർ ഇറങ്ങണം. ഇനി അത് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം രണ്ട് കോഴിമുട്ട പൊട്ടിച്ചതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പാലും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ബീറ്റായി കഴിഞ്ഞാൽ ഒരു സോസ് പാനോ അല്ലെങ്കിൽ ചട്ടിപ്പത്തിരിക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടികട്ടിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനോ എടുത്തിട്ട് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഗ്രീസ് ചെയ്യട്ടോ. അതിനുശേഷം ഞാനിതൊക്കെ ഉണ്ടോ 8 ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെറിയ പാനായതുകൊണ്ടാണ് 8 ബ്രെഡ് എടുത്തത്. അപ്പോൾ നിങ്ങൾ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് ബ്രെഡ് എടുത്തിട്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി അത് ആ ഒരു മുട്ട പാൽ മിക്സിൽ മുക്കിയിട്ട് കൈവച്ചിലൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് പാനിലേക്ക് വെച്ചിട്ട് അമർത്തി കൊടുക്കുക. ഒരുപാട് അമർത്തി ഹോൾസ് പോലെ ആക്കരുത് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് അമർത്തിയിൽ വെച്ചുകൊടുത്താൽ മതി. ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. എന്തെങ്കിലും കാര്യം ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മളങ്ങനെ വെച്ചുകൊടുത്തിട്ട് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ലെയർ വെക്കുമ്പോൾ സൈഡിലേക്ക് കയറ്റിയിട്ട് വെച്ചു കൊടുക്കുക. അടിഭാഗം മാത്രമല്ല സൈഡിലേക്കും കയറ്റിയിട്ട് വെച്ചു കൊടുക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഫില്ലിങ് വെക്കുമ്പോൾ സൈഡിൽ നിന്ന് വിട്ടു പോരാതിക്കുക. ഇനി നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മിക്സ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും സെറ്റാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ മേൽഭാഗത്തേക്കുള്ള ബ്രെഡും ഇതുപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മേൽഭാഗത്തെ ബ്രെഡാകുമ്പോൾ അത്ര ആണ്ട് അമർത്തി കൊടുക്കണ്ട. പിന്നെ നിങ്ങൾക്കിത് എത്ര ലെയറിൽ വേണമെങ്കിലും ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരൊറ്റ ലെയറായിട്ട് അങ്ങനെ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ ഈ ഫംഗ്ഷനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 2-3 ലെയറായിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ആവശ്യത്തിന് ലെയറായിട്ട് ചെയ്യുക. ഇതേ രീതിയിൽ നിങ്ങൾക്ക് മധുരത്തിലും ചെയ്യാം. മുട്ടപ്പണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെ മധുരത്തിലും ചെയ്യാം കേട്ടോ. മധുരത്തിൽ ചെയ്യുമ്പോൾ മുട്ടപ്പാൽ മിക്സിൽ ഉപ്പും കുരുമുളകും ഇടുന്നതിന് പകരം പഞ്ചസാരയും ഏലക്കപ്പൊടിയും ചേർത്തിട്ട് ചെയ്യാം. ഇനി ബാക്കി വരുന്ന മുട്ടപ്പാൽ മിക്സും കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റും ശേഷം വളരെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റിൻ്റെ താഴെ മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിരിക്കും. പെട്ടെന്ന് തന്നെ റെഡി ആവുന്നതാണ്. ഏകദേശം മേൽഭാഗം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ സമയത്ത് ഒരു സ്ക്യൂവറോ അല്ലെങ്കിൽ പപ്പടക്കോല വെച്ച് കുത്തി നോക്കുമ്പോൾ ഒന്നും ഒട്ടിപ്പിടിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് വെച്ചുകൊടുക്കുക കേട്ടോ. ആ ഭാഗം ഒന്ന് ബ്രൗൺ ആവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ചെമ്മീൻ പുട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഫില്ലിങ് റെഡിയാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഓയിൽ ചൂടാക്കിയതിന് ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്യുന്നത്. തീ കുറച്ച് വെക്കുന്നൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയം വെച്ചിട്ട് റബ്ബറാക്കിയെടുക്കരുത്. പെട്ടെന്ന് ഒരു 2-3 മിനിറ്റ് മാക്സിമം അത്ര മതി കേട്ടോ. നീ ചെമ്മീനും കൂന്തളൊക്കെ ആവി കയറ്റുമ്പോൾ ഒരുമാതിരി സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തതൊന്നും ഈ ഒരു പുട്ടിനില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ പുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കോരി മാറ്റിയതിന് ശേഷം റേക്ക് വന്ന് വലിച്ചാട്ടോ ട്രൈപ്പോഡ്. ഇനി അതേ സെയിം പാനിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം സവാള, 2 വലിയ സവാള ഞാൻ ചേർക്കുന്നുണ്ട്.
ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളതൊക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, കാരണം നമ്മൾ പുട്ടിലേക്കാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ തക്കാളി, രണ്ട് തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോ ഓണാക്കാൻ മറന്നതാണ്. അപ്പം ഉള്ളി വേവിക്കുമ്പോൾ നമ്മൾ തുറന്നിട്ടിട്ട് വേവിക്കുക, കാരണം എന്നാലാണ് നന്നായിട്ട് റോസ്റ്റായി വരുള്ളൂ. ഒരിക്കലും അടച്ച് വെച്ചിട്ട് ഉള്ളി വേവിച്ചെടുക്കരുത്, അപ്പോൾ വെള്ളം ഇറങ്ങിയ പോലെ ആവും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ തക്കാളി വേവിക്കുന്ന സമയത്ത് അടച്ച് വെച്ചിട്ട് വേവിക്കുക, എങ്കിലാണ് നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരുള്ളൂ കേട്ടോ. ഇനി ഇത് ഓൾമോസ്റ്റ് വെന്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചെമ്മീനും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഓണാക്കെ മറന്നു ഇതാണ്. അപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഞാൻ മസാല ആയിട്ട് ചേർത്തിട്ടുള്ളൂ. ഒരു നാടൻ മസാല ആയിട്ട് തന്നെ ചെയ്യുന്ന കേട്ടോ, നമ്മൾ പുട്ടിലേക്ക് വേണ്ടിയിട്ടല്ലേ. ഇനി കുക്കിങ്ങൊക്കെ തൽക്കാലത്തേക്ക് സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഫ്താറിന് വേണ്ടിയിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആ 2:30 മുതൽ അങ്ങനെ ചെയ്തല്ല കേട്ടോ. അതിനിടയ്ക്ക് ഗ്യാപ്പ് എടുക്കുന്നുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അവരെ ഫ്രഷ് ആക്കുന്നുണ്ട്, കളിപ്പിക്കുന്നുണ്ട്, നിസ്കാരം മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തുടങ്ങാൻ കാരണം തന്നെ നമുക്കൊരു റിലാക്സ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നോമ്പ് തുറക്കലും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇഷാനസ്കാരം അല്ലെങ്കിൽ ശബാങ്കൊക്കെ കൊടുത്ത ആ സമയമാകുമ്പോഴാണ് മെയിൻ ഫുഡ് കഴിക്കൽ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കണേ. കാരണം ചില്ലിൽ ഡയറക്റ്റ് നമ്മൾ മസാല ചേർത്താൽ ആവി കയറാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ എന്തായാലും തേങ്ങ ചേർക്കുക, അതിന് ശേഷം പിന്നെ തേങ്ങ ചേർത്തില്ല വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ മസാലയൊക്കെ അവരവർക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് കുറച്ച് മസാല മതിയാവും, ചിലർക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അത്രയും മസാലയും പിന്നെ പുട്ടിൻ്റെ പൊടി. അപ്പോൾ പുട്ടുപൊടിയൊക്കെ സാധാരണ നമ്മൾ കുഴയ്ക്കുന്ന പോലെ കുഴച്ച് വെക്കട്ടോ. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് കേട്ടോ, ചെമ്മീൻ പുട്ടും പപ്പടും. അപ്പോൾ എന്തായാലും ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നും പത്തിരിയൊക്കെ കഴിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി അല്ലേ. ഇനി ചായ കുടിയും മക്കളെ ഉറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അത്താഴത്തിൻ്റെ പരിപാടി കേട്ടോ. ഫൈനൽ പ്രോഗ്രാമാണ്, ഇതോടുകൂടി പരിപാടികളൊക്കെ സ്റ്റോപ്പാക്കുന്നതാണ്. അപ്പോൾ ചോറ് അവിടെ ആവുന്നുണ്ട്, പിന്നെ അതാണ് നെത്തോലി അല്ലെങ്കിൽ വെത്തൽ, അത് പൊരിക്കുകയാണ്. അപ്പോൾ അത് പൊടിഞ്ഞു അതൊക്കെ വേണ്ടിയിട്ട് പൊരിക്കുന്ന സമയത്ത് കുറച്ച് കോൺഫ്ലവർ ഇട്ട് പൊരിച്ചാൽ മതിയേ. പിന്നെ അതാ മാന്തൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബീറ്റ്റൂട്ട് ഉപ്പേരിയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങാണ്. അപ്പോൾ ക്ലീനിങ്ങും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു ടിപ്പിക്കലി റമദാനിൻ്റെ ഇപ്പോഴത്തെ റുട്ടീൻ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ എന്നും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, ഓരോ സാഹചര്യത്തിനനുസരിച്ച് എല്ലാം മാറും. അപ്പോൾ ഞാൻ ചെറിയ കുട്ടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെയാണ് ടൈം മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത്. കുറച്ച് നേരത്തെ തുടങ്ങും, പക്ഷേ റിലാക്സ്ഡ് ആയിട്ട് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവസാനം പെട്ടെന്ന് ഭയങ്കര തിരക്കായി പോകും. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്ത് വെക്കുക, ബാക്കിയുള്ളത് സാവധാനം ചെയ്യാമല്ലോ. പിന്നെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് മീൻ തലേ ദിവസം കിട്ടിയതുകൊണ്ടാണ് ഇത്രയും മീനിൻ്റെ ഐറ്റംസ് ഇട്ടോ. അല്ലെങ്കിൽ മീനൊക്കെ ഒരു മീൻ പൊരിക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ, അത്താഴത്തിനൊന്നും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ റുട്ടീൻ എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്, ഡെയിലി അങ്ങനെ ഒന്നും ആയിരിക്കില്ല ഉണ്ടാവില്ല, എന്താണ് കയ്യിലുള്ളത് അത് വെച്ചിട്ടാണ് ചെയ്യൽ. പിന്നെ മാക്സിമം ഞാൻ അന്നത്തത് മൊത്തം ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കാൻ വേണ്ടിയിട്ട് നോക്കൽ. കാരണം അങ്ങനെ എന്നൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാതിട്ടിട്ടുണ്ടോ, അത് പിറ്റേന്നതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് വരെ ചിലപ്പം കുമിഞ്ഞുകൂടി അവിടെ തന്നെ നിൽക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ക്ലീൻ ആക്കിയിട്ടിട്ടാണ് കിടക്കൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും ബൈ ബൈ.